ലൈവ് ഒന്ന്. ഓക്കെ മാതാജി, ലൈവ് ആയി കേട്ടോ. ഹരികൃഷ്ണ. അപ്പൊ 24 ജസ്റ്റ് വായിച്ചു പോകാം നമുക്ക്. സ നിശ്ചയേന യോക്തവ്യ യോഗോ നിർവിണ്ണ ചേതസ സങ്കൽപ പ്രഭവാൻ കാമ സെക്ത സർവാന ശേഷതഃ മനസ്സൈവേന്ദ്രിയ ഗ്രാമം വിനിയമ്യ സമന്തതഃ. സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം എന്ത് ചെയ്യാൻ? യോഗ പരിശീലനത്തിൽ ഏർപ്പെടാൻ. വഴി മാറുകയരുത്. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിക്കുകയും വേണം. അങ്ങനെ വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? യോഗ പരിശീലനത്തില് ഏർപ്പെടാൻ വേണ്ടിയിട്ട്. ശനൈ ശനൈ രൂപരമേ ബുദ്ധ്യാ ധൃതീഗ്രഹീതയാ ആത്മസംസ്ഥം മനഃകൃത്വാനാകിം ചീദപി ചിന്തയേത്. ക്രമേണ പടിപടിയായി വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക. മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ എന്ത് ചെയ്യണം? മനസ്സിനെ ആത്മാവില് ഉറപ്പിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ക്രമേണ പടിപടിയായിട്ട് നമ്മൾ ഉയർന്നു വരണം. ആ ബുദ്ധിയുടെ സഹായത്താല് സമാധിസ്ഥനാകാനായിട്ട് ശ്രമിക്കണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക. വേറൊന്നിനെ കുറിച്ച് ചിന്തിക്കാനായിട്ട് പാടില്ല. യതോ യതോ നിശ്ചലതി ചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമൈതാത്മന്യേവാവശം വശം നയേത്. സ്വഭാവേന ചപലവും ചഞ്ചലവുമാണ് മനസ്സ്. എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ചതിനെ ആത്മാവിന് അധീനമാക്കിക്കൊള്ളണം. അപ്പൊ മനസ്സിന്റെ പ്രത്യേകത എന്താണ്? അത് ചപലമാണ്, ചഞ്ചലവുമാണ്. അതിങ്ങനെ അലഞ്ഞു നടക്കും. അപ്പൊ അലഞ്ഞു നടക്കുന്ന മനസ്സിനെ പിടിച്ച് എന്ത് ചെയ്യണം? ആത്മാവിന് അധീനമാക്കി കൊടുക്കണം. ആത്മാവിന് അധീനമാക്കി കൊടുത്തിട്ടാണ് നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുക. മനസ്സ് നിയന്ത്രിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനത്തില് ഉൾപ്പെടുത്തണം. പ്രശാന്ത മനസം ഹേന്യം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതാമ കൽമഷം. എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയാനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനുമാണ് ആ വ്യക്തി. അപ്പൊ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച ആ യോഗി എങ്ങനെയാണ്? അതീന്ദ്രിയാനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തും. അയാള് രജോ ഗുണത്തിന് അതീതനായിരിക്കും. ഭഗവാനുമായിട്ട് ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എന്താണ്? പൂർവകർമ്മങ്ങളുടെ പ്രതികരണത്തിൽ നിന്നും മുക്തനായിരിക്കും ആയൊരു യോഗി വ്യക്തി. യുഞ്ജന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷഃ സുഖേന ബ്രഹ്മ സംസ്പർശ അത്യന്തം സുഖമശ്നുതേ. നിയന്ത്രിതാത്മാവായ യോഗി സദാ യോഗനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. അപ്പോ ഈ യോഗി, നിയന്ത്രിതാത്മാവായിട്ടുള്ള ആ യോഗി സദാ എങ്ങനെയാണ്? യോഗാനിഷ്ഠനായിട്ട് ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടി ഭഗവാന്റെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് പരമാനന്ദം അനുഭവിക്കുന്ന ഒരു അവസ്ഥയില് എത്തിച്ചേരും. സർവഭൂതാസ്തമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശനഃ. ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും എന്നെ കാണുന്നു. അയാൾ സർവജീവികളെയും എന്നിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനായ എന്നെ ഇവിടെയും കാണുന്നു. അപ്പൊ ഒരു യഥാർത്ഥ യോഗിക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? നമുക്കറിയാം, നമ്മളെല്ലാവരും ഭഗവാന്റെ അംശമാണ് അല്ലെ? ആ യോഗിക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു യഥാർത്ഥ യോഗിക്ക് സർവജീവികളിലും ആരെ കാണാൻ സാധിക്കും? ഭഗവാനെ കാണാൻ സാധിക്കും. എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ എങ്ങനെ ഇരിക്കുന്നുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. പരമാത്മാവായിട്ടിരിക്കുന്ന നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും സാക്ഷിയായിട്ട് ആരുണ്ട്? ഭഗവാനുണ്ട്. ആ ഭഗവാനെ ഒരു യഥാർത്ഥ യോഗിക്ക് നമ്മുടെ ഉള്ളിലൊക്കെ കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല പിന്നെന്താ പറഞ്ഞത്? എല്ലാവരിലും എന്നെ കാണുന്നു,
സർവ്വജീവികളെയും എന്നിലും കാണുന്നു. എല്ലാ ജീവികളെയും ആരിലും കാണാൻ സാധിക്കും? ഭഗവാനിലും കാണാനായിട്ട് ആ യോഗിക്ക് സാധിക്കും. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തും. അപ്പൊ ഒരു യഥാർത്ഥ യോഗിക്ക് അറിയാം എല്ലാവരിലും ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാ ജീവജാലങ്ങളിലും ഭഗവാനെ കാണാനും ഭഗവാനില് എല്ലാ ജീവജാലങ്ങളെയും കാണാനായിട്ട് സാധിക്കും. കാരണം എല്ലാവരും ഭഗവാന്റെ അംശമാണ്. അപ്പൊ എല്ലാവരും ആരിലുണ്ടാവും? ഭഗവാനിൽ ഉണ്ടാകും. ഭഗവാൻ എല്ലാവരിലും ഉണ്ടാകും എന്ന് ആർക്ക് മനസ്സിലാക്കും? ഒരു യഥാർത്ഥ യോഗിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധമുള്ള യോഗിക്ക് എല്ലാ ഹൃദയങ്ങളിലും നിഷ്പക്ഷമായി പാർക്കുന്ന പരമാത്മാവായ കൃഷ്ണനെ കാണാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കാണ്? എല്ലാവരിലും ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ എല്ലാവരും കാണുമ്പോൾ നമ്മൾ എല്ലാവരോടും നമസ്കാരം ചെയ്യുന്ന എന്തിനാണ്? എല്ലാവരും വണങ്ങുന്നത് എന്തിനാണ്? നമ്മൾ ആ വ്യക്തിയെ അല്ല വണങ്ങുന്നത്. ശരിക്കും ആരെയാ വണങ്ങുന്നത്? ആ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിനെയാണ് നമ്മൾ വണങ്ങുന്നത്, അല്ലെ? നമ്മളെല്ലാവരെയും കാണുമ്പോ എന്തിനാ നമസ്കരിക്കുന്നത്? നമ്മൾ പ്രണമിക്കുന്നത് എന്തിനാ? അല്ലെങ്കിൽ നമ്മൾ അവരെ കാണുമ്പോ നമ്മൾ വിഷയില്ലേ? നമ്മള് കാണുമ്പോ നമസ്കാരം പറയും, എന്തെങ്കിലും നമ്മൾ പറയുമല്ലോ. അത് ശരിക്കും എന്താ ചെയ്യുന്നത്? നമ്മള് അറിയാവോ? എന്തിനാ നമ്മൾ ചെയ്യുന്നത്? എല്ലാവരുടെയും ഉള്ളിൽ ഭഗവാനുണ്ട്. ആ ഭഗവാനെയാണ് നമ്മള് പക്ഷെ അങ്ങനെയാണോ ചെയ്യുന്നത്? അങ്ങനെയല്ല. ഇത്ര നാൾ ഞാൻ വിചാരിച്ചിരുന്ന ബഹുമാനം കൊണ്ടാണെന്ന്. അതെ, നമ്മളെ ഉള്ളില് ആരുണ്ട്? ഭഗവാൻ ഇരിക്കുന്നുണ്ട്. നമ്മൾ ആ ഭഗവാനെയാണ് വണങ്ങുന്നത്, അല്ലെ? നമ്മൾ ശരിക്കും നമ്മളൊരു ആളെ കാണുമ്പോ നമ്മൾ നമസ്കരിച്ചിരിക്കണം. ആരെ കണ്ടാലും നമ്മൾ പ്രണമിക്കണം. അവരെ നമ്മൾ ഒഴിവാക്കരുത്. കാരണം എന്താണ്? എല്ലാവരുടെ ഉള്ളിലും ഭഗവാനുണ്ട്. ആ ഭഗവാനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പ്രണമിക്കുന്നത്. നമ്മൾ നമസ്കാരം ചെയ്യുന്നത് ഭഗവാനെയാണ്. അപ്പൊ നമ്മളെ ശത്രുവിനെ കണ്ട നമ്മൾ ചെയ്യോ? നമുക്കൊരു ശത്രുവാണ്. ആ ശത്രുവിനെ കണ്ട നമ്മൾ ചെയ്യോ? ഇനി ചെയ്യണം അല്ലേ? കാരണം എന്താണ്? ആ ശത്രുവിന്റെ ഉള്ളിലും ആരിയ്ക്കുന്നുണ്ട്? ഭഗവാൻ ഇരിക്കുന്നുണ്ട്, അല്ലെ? കാരണം ശരീരം കൊണ്ടാണ് നമ്മൾ ആര് ശത്രുക്കളായിട്ടിരിക്കുന്നത്. ഈ ശരീരം പോയി കഴിഞ്ഞാൽ ശത്രുത ഉണ്ടോ? ഇല്ല, അല്ലെ? നമ്മൾ ആ ശത്രുതര ആവശ്യമില്ല. ഇപ്പൊ നമ്മൾ കൃഷ്ണാബോധത്തിൽ വരുമ്പോ അതും ഇല്ല. ശത്രുയുടെ ആവശ്യമുണ്ടോ? ശത്രു, മിത്രം ഇതൊക്കെ ഒരുപോലെ ആയിരിക്കണം, അല്ലെ? അപ്പൊ നമുക്കിനി ശത്രുക്കളില്ല. പക്ഷെ എങ്ങാനും നമുക്ക് മനസ്സിൽ വല്ല വിഷമം തോന്നിയാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അവരെ നമ്മൾ അവഗണിക്കാൻ പാടില്ല. കാരണം അവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. നമ്മുടെ ഉള്ളിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ട്. നമ്മളൊക്കെ ആ പരമാത്മാവിന്റെ അംശങ്ങളാണ് നമ്മളെല്ലാം. ആ അച്ഛന്റെ മക്കളാണ് നമ്മളൊക്കെ. അപ്പൊ നമ്മളൊക്കെ എങ്ങനെയാണ്? തമ്മില് കാണുമ്പോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണമിക്കണം. നമ്മൾ എന്തിനാ ചെയ്യുന്നത്? നമുക്ക് ആ ഭഗവാനെയാണ് നമ്മൾ നമസ്കരിക്കുന്നത്. മനസ്സിലായല്ലോ? എന്ത് മാതാജി? അതൊക്കെ കൊണ്ടേ സാധിക്കുമെന്ന്. അതെ, കൃഷ്ണാവബോധമുള്ള യോഗിക്ക് എല്ലാ ഹൃദയങ്ങളിലും നിഷ്പക്ഷമായി പാർക്കുന്ന പരമാത്മാവായ കൃഷ്ണനെ കാണാൻ കഴിയും. അപ്പൊ കൃഷ്ണാവബോധത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു യോഗിക്ക് എന്ത് സാധിക്കും? എല്ലാ ഹൃദയങ്ങളിലും നിഷ്പക്ഷമായിട്ട് പാർക്കുന്ന പരമാത്മാവായ കൃഷ്ണനെ കാണാനായിട്ട് കഴിയും. ഏത് രൂപത്തിലിരിക്കുന്ന പരമാത്മാവായിട്ടിരിക്കുന്ന രൂപം? ആരാണ് ഇരിക്കുന്നത്? ഓർമ്മയുണ്ടോ? ഭഗവാൻ കൃഷ്ണൻ. കൃഷ്ണൻ ഏത് ഭാവത്തിൽ? ക്ഷീരോദക വിഷ്ണുവാണ് പരമാത്മാവായിട്ടിരിക്കുന്നത്. യോമാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചാമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. എനിക്ക് അവന് നഷ്ടപ്പെട്ടു പോവില്ല. പിന്നെന്താ പറഞ്ഞത്? എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന്. അപ്പൊ എല്ലാവടും ഞാനും ഉണ്ട്, എല്ലാതും എന്നിലും ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നവർക്ക് ഒരിക്കലും ഞാൻ നഷ്ടപ്പെടുന്നില്ല, എനിക്ക് അവനും നഷ്ടപ്പെടുന്നില്ല. ഭഗവാൻ ഒരിക്കലും അവർക്കും നഷ്ടപ്പെടുന്നില്ല, ഭഗവാന് അവരും നഷ്ടപ്പെട്ടു പോകുന്നില്ല. എങ്ങനെയുള്ളവർക്കാണ്? ഭഗവാനെ കുറിച്ച് ശരിയായിട്ട് മനസ്സിലാക്കുക. എല്ലാം ഭഗവാന്റെ ആണ്, എല്ലാം ഭഗവാന്റെ അംശമാണ്, എല്ലാവരും ഭഗവാനുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും ഭഗവാൻ നഷ്ടപ്പെടുന്നില്ല, ഭഗവാന് അവരും ഒരിക്കലും. കൃഷ്ണാവബോധമുള്ള ഭക്തൻ കൃഷ്ണൻ എല്ലായിടത്തും ദൃശ്യമാകുന്നു. ഭക്തന് കൃഷ്ണൻ എല്ലായിടത്തും ദൃശ്യനാകുന്നു. ഭഗവത് ദർശനം ഭക്തൻ ഒരു നിമിഷത്തേക്ക് പോലും നഷ്ടപ്പെടുന്നില്ല. കാരണം ഭക്തൻ ഹൃദയത്തിൽ പരമാത്മാ സ്വരൂപേണ ഭഗവാനെ ദർശിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തൻ എല്ലാവരും ആരെ കാണാൻ സാധിക്കും? ഭഗവാനെ കാണാനായിട്ട് സാധിക്കും.
ഭഗവാന്റെ ദർശനം ഒരു നിമിഷത്തേക്ക് പോലും ആർക്ക് നഷ്ടപ്പെടുത്താൻ ആഗ്രഹമില്ല? ഭക്തന് ആഗ്രഹം ഉണ്ടാവില്ല. കാരണം ആ ഭക്തന്റെ ഹൃദയത്തില് പരമാത്മ രൂപേണ ഭഗവാൻ ഇരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഒരു നിമിഷത്തേക്ക് പോലും ഭഗവാന്റെ ദർശനം ആർക്ക് നഷ്ടപ്പെടുന്നില്ല? ആ ഭക്തന് നഷ്ടപ്പെടുന്നില്ല. കാരണം ആ ഭക്തന്റെ ഉള്ളിലാണ് ആരിയ്ക്കുന്നത്? ഭഗവാന്റെ സ്ഥലം എവിടെയാണ് ഇരിക്കുന്നത്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. നഷ്ടപ്പെടുന്നില്ല. അതെ, ഭഗവാൻ ഇരിക്കുന്നത് എവിടെയാണ്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. സർവഭൂതാസ്ഥിതം യോമ ഭജത്യേകത്വമാസ്ഥിതഃ സർവഥാ വർത്തമാനോപി സായോഗി മയി വർത്തതേ. പരമാത്മാവും ഒന്ന് തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. അപ്പോ ഞാനും പരമാത്മാവും ഒന്ന് തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. ഈ ഞാൻ ആരാണ്? ഭഗവാൻ. ഭഗവാൻ അല്ലെ? ഭഗവാനും പരമാത്മാവ് എന്ന് പറയുമ്പോ ഏത് രൂപാണ്? ഭഗവാന്റെ രൂപം. പരമാത്മാവിന്റെ രൂപം ഏതാണ്? ഭഗവാന്റെ മാതാജി ഒരു ഉത്തരം പറഞ്ഞു. കൃഷ്ണന്റെ മാതാജി ഒരു ഉത്തരം പറഞ്ഞു. അത് അവിടെ ഇരിക്കട്ടെ. മാതാജി അടുത്ത ആള് പറഞ്ഞേ. വിഷ്ണു. വിഷ്ണുവിന്റെ രൂപം എന്താണ്? ക്ഷീരോദാശക വിഷ്ണു. ഓക്കെ, ആ രൂപം എങ്ങനെയായിരിക്കും? ഇവിടെ നമ്മളോട് പറഞ്ഞ എന്താണ്? ആ രൂപത്തിന്റെ എങ്ങനെയാണ്? 2 കൈയാണോ 4 കൈയാണോ? എങ്ങനെയാണ് രൂപം? 4 കൈ, രൂപം അല്ലെ? ചതുർഭുജ രൂപം. ഞാനും പരമാത്മാവും ഒന്ന് തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. അപ്പൊ ഞാൻ എന്ന് പറയുന്നത് ഇവിടെ ആരാണ്? ഭഗവാൻ. കൃഷ്ണൻ. ഭഗവാൻ എന്ന് വെച്ചാൽ കൃഷ്ണൻ അല്ലെ? കൃഷ്ണന്റെ രൂപം നമുക്കറിയാം, ദ്വിഭുജ രൂപം. പിന്നെ പൂർണ്ണാംശായിട്ടുള്ളത് ഏതാണ്? ഇനി അടുത്തത് പരമാത്മാവിന്റെ രൂപം ഏതാണ്? ശംഖ് ചക്ര ഗദ പത്മത്തോട് കൂടിയ ചതുർഭുജ രൂപം. ശംഖ് ചക്ര ഗദ പത്മത്തോട് കൂടിയ ചതുർഭുജ രൂപത്തിലുള്ള ഭഗവാൻ. ഇത് രണ്ടും ഭഗവാൻ തന്നെയാണ്, ഭഗവാനാണെന്ന് അറിഞ്ഞുകൊണ്ട് ആരാധനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സമയത്തും ഏത് സന്ദർഭത്തിലും എന്നാണ്? ഭഗവാനിൽ തന്നെയാണ് ജീവിക്കുന്നത്. യോഗചര്യയിലെ പരമാവസ്ഥയായ കൃഷ്ണാവബോധത്തിൽ ഭക്തൻ കൃഷ്ണനെ ഹൃദയത്തിൽ ദർശിക്കുകയും എല്ലായിടത്തും അവന്റെ സാന്നിധ്യം അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ യോഗചര്യയിലെ പരമാവസ്ഥയായിട്ടുള്ള കൃഷ്ണാവബോധം, ആ കൃഷ്ണാവബോധത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു ഭക്തൻ കൃഷ്ണനെ എവിടെയാണ് ദർശിക്കാൻ സാധിക്കുക? ഹൃദയത്തിൽ ദർശിക്കും. കാരണം ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ആരിയ്ക്കുന്നത്? ഭഗവാൻ ഇരിക്കുന്നത്. അപ്പോ അങ്ങനെയുള്ള ഒരു ഭക്തന് എല്ലാവിടവും ആരുടെ സാന്നിധ്യം മനസ്സിലാക്കാൻ സാധിക്കും? ഭഗവാന്റെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിക്കും. ആത്മൗപമ്യേന സർവത്ര സമം പശ്യതി അർജുന സുഖം വായതി വാ ദുഃഖം സായോഗി പരമോ മതഃ. അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ ദുഃഖത്തിലും സുഖത്തിലും തന്നോട് സദൃശ്യനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. അപ്പോ അർജുനനോട് പറയാണ് ഭഗവാൻ ഇവിടെ, എല്ലാ ജീവികളെയും അവരുടെ സുഖം വന്നാലും ദുഃഖം വന്നാലും തന്റെ ദുഃഖമാണ് അല്ലെങ്കിൽ തന്റെ സുഖമാണെന്ന് മനസ്സിലാക്കുന്ന, അങ്ങനെ സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ആര്? ഉത്തമനായ യോഗി എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഒരു ഉത്തമനായ യോഗി അല്ലെങ്കിൽ ഒരു ഭക്തൻ എന്ന് പറയുന്നത് എന്താണ്? മറ്റുള്ളവരുടെ ദുഃഖം തന്റെ ദുഃഖമായിട്ട് കരുതും. അങ്ങനെ മറ്റുള്ളവരുടെ ദുഃഖം തന്റെ ദുഃഖമായിട്ട് കരുതി അവരോട് സദൃശ്യനായിട്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ആര്? ഉത്തമനായിട്ടുള്ള യോഗി എന്ന് പറയുന്നത്. അർജുനോട് ഭഗവാൻ പറയാണ്. അപ്പൊ ഒരു ഉത്തമ ഭക്തൻ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? തന്റെ ദുഃഖം, മറ്റുള്ളവരുടെ ദുഃഖം തന്റെ ദുഃഖമായിട്ടെടുത്ത് ചെയ്യുന്നവനായിരിക്കും ആര്? ഒരു ഉത്തമനായിട്ടുള്ള ഒരു ഭക്തൻ എന്ന് പറയുന്നത്. കൃഷ്ണാവബോധമുള്ള ഉത്തമ യോഗി സ്വന്തം ആനന്ദം മാത്രമല്ല മറ്റു ജീവാത്മാക്കളുടെയും ഉദ്ധാരണത്തിനായി പരിശ്രമിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തകനാണ്. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തകനാണ് ആര്? കൃഷ്ണാവബോധത്തിലുള്ള ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി. കാരണം തന്റെ ആനന്ദം മാത്രമല്ല അദ്ദേഹം നോക്കുന്നത്, കാരണം മറ്റുള്ള ജീവാത്മാക്കളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടും ആര് പരിശ്രമിക്കും? ഈ ഉത്തമനായിട്ടുള്ള യോഗി പരിശ്രമിക്കും. അതുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തകനാണ് ആര്? കൃഷ്ണാവബോധമുള്ള
ഉത്തമനായിട്ടുള്ള യോഗി എന്ന് നമുക്ക് പറയാം. അപ്പോ അർജുനൻ ചോദിക്കുന്നതാണ്. ഇപ്പൊ ഇത്രയും കേട്ടപ്പോ അർജുനൻ അടുത്ത സംശയം വന്നു അല്ലെ. അർജുനൻ എന്താ ചോദിക്കുന്നത്? അർജുന ഉവാച യോയം യോഗസ്ത്വയാ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാസ്ഥിതിം സ്ഥിരാം. അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അപ്രായോഗികമെന്നും ചഞ്ചല മനസ്കനായി എനിക്ക് താങ്ങുന്നതല്ലെന്നും തോന്നുന്നു. അപ്പൊ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന എന്തിനെ കുറിച്ചാണ്? മനസ്സിനെ നിയന്ത്രിക്കണതിനെ കുറിച്ചൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഭഗവാൻ ആരുടെ അർജുനൻ പറയാണ്, അർജുനോട് എന്താ പറയണത്? മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന യോഗ പദ്ധതി അപ്രായോഗികമാണെന്നും ചഞ്ചല മനസ്കനായി എനിക്ക് താങ്ങുന്നതല്ലെന്നും എനിക്ക് തോന്നാണെന്ന്. അപ്പൊ അർജുനൻ സ്വന്തമേ ആദ്യമേ തന്നെ പറഞ്ഞു, എന്റെ മനസ്സ് ചഞ്ചലാണ്, എനിക്ക് ഇതൊന്നും താങ്ങുന്നതല്ല എന്നാണ് തോന്നുന്നത് എന്ന് ഇത്തിരി വിനയത്തോടെ അർജുനൻ ഭഗവാനോട് പറയാണ്. അർജുനനെ പോലെയുള്ള മഹാനും യോഗ പദ്ധതി പ്രായോഗികമല്ലെന്ന് നിരാകരിച്ചതുപോലെ ഈ കലിയുഗത്തിൽ സാധാരണ ജനങ്ങൾക്കും ധ്യാനയോഗം അനുഷ്ഠിക്കലാണ് ഏറ്റവും ദുഷ്കരം. അപ്പൊ അർജുനനാണ് പറഞ്ഞത്. അർജുനൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വില്ലാളി വീരനാണ്, ഭയങ്കര ദൃഢനിശ്ചയുള്ള ഒരു വ്യക്തിയാണ്. ആ അർജുനൻ പറയാണ് ഇത് നടപ്പാക്കാൻ ബുദ്ധിമുട്ടാണെന്ന്. അപ്പോ ഈ കലിയുഗത്തിലെ ജനങ്ങൾക്കോ ധ്യാനയോഗം എന്ന് പറഞ്ഞാൽ വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് നമുക്ക് ഇവിടെ നമുക്കും പറഞ്ഞു തരാണ്, നമുക്കും ബുദ്ധിമുട്ടാണെന്നുള്ളത്. അപ്പോ അർജുനൻ പിന്നെന്താ പറഞ്ഞത്? ചഞ്ചലം ഹീമന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വയോരിവാസു ദുഷ്കരം. എന്താ പറഞ്ഞ? മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ മനസ്സെന്ന് പറയുന്നത് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതാണ്. അപ്പൊ ഇതിനെ പിടിച്ചു നിർത്താനായിട്ട് കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാളും പ്രയാസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കൃഷ്ണനോട് പറയണത് വളരെ ബുദ്ധിമുട്ടാണ് മനസ്സിനെ നിയന്ത്രിക്കാന്ന് പറഞ്ഞാല്. പ്രക്ഷുബ്ധമായ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധാരണ മാർഗങ്ങൾ ദുഷ്കരമായാലും ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം ലളിതവുമായ പ്രായോഗികമായ മാർഗമാണ്. അപ്പൊ ഈ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധാരണ മറ്റുള്ള മാർഗങ്ങൾ വളരെ ദുഷ്കരമാണെങ്കിലും ഏറ്റവും നല്ല മാർഗം എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപമാണ് ഏറ്റവും ലളിതമായ മാർഗം എന്നിവിടെ പറയാണ്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഏറ്റവും ലളിതമായ മാർഗം എന്താണ്? അപ്പൊ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ മഹാമന്ത്രം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. മഹാമന്ത്രം ജപിക്കുക എന്നുള്ളതാണ് ഏറ്റവും ലളിതമായിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള മാർഗം. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ ആത്മനോ ദുർനിഗ്രഹം ജലം എന്താ പറഞ്ഞ? ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനോട്, ശരി, നീ പറഞ്ഞത് ശരിയാണ്, മനസ്സിനെ അടക്കുക എന്ന് പറഞ്ഞത് ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും നിനക്കത് സാധിക്കും. എന്ന് വെച്ചാൽ എങ്ങനെ സാധിക്കും? നമ്മൾ നിരന്തരം പരിശീലനം ചെയ്യുക, നിസ്സംഗത ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ നീ പറഞ്ഞ പോലെ മനസ്സിനെ അടക്കാന്ന് പറഞ്ഞാല് വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് അർജുനനോട് ഭഗവാനും പറയാണ്. കൃഷ്ണനെ കുറിച്ച് ശ്രവിക്കുകയും ഭഗവത് ഭക്തിയിൽ ലീനനാവുകയും ചെയ്താൽ മനസ്സിൽ നിന്ന് ഭൗതിക സങ്കല്പങ്ങൾ അകന്ന് ആത്മീയ സംതൃപ്തി ലഭിക്കും. അപ്പൊ നമ്മൾ ഭഗവാനെ കുറിച്ച് ശ്രവിച്ചുകൊണ്ടിരിക്കുക. എത്രത്തോളം ശ്രവിച്ചുകൊണ്ടിരിക്കുകയോ അത്രത്തോളം നമുക്ക് എന്താണ്? ഭഗവാനിലേക്കുള്ള ഭക്തിയിലേക്ക് നമുക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കാൻ സാധിക്കും. അങ്ങനെ മനസ്സിലെ ഭൗതിക സങ്കല്പങ്ങൾ അകറ്റി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കൈവരും? ആത്മീയ സംതൃപ്തി തന്നെ വന്നു വരും. അതാണ് ശ്രവണം. കേൾക്കണം എന്നാ പറയണല്ലേ. ശ്രവണത്തിന്റെ പ്രാധാന്യമാണ് ഇവിടെ പറയുന്നത്. ശ്രവിക്കണം, എപ്പോഴും ഭഗവാനെ കുറിച്ച് ശ്രവിച്ചുകൊണ്ടിരിക്കുക. അടുത്തതിൽ എന്താ പറയണത്? 36 അസംയദാത്മന യോഗോ ദുഷ്പ്രാപ ഇതി മേ മതിഹി വശ്യാത്മന തു യദത ശക്യോ വാപ്തുമുപായതഃ. മനോനിയന്ത്രണമില്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കി വേണ്ടു വിധത്തിൽ ശ്രമിക്കുന്നവനാകട്ടെ അതിൽ വിജയം സുനിശ്ചിതമാണ് താനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ മനോനിയന്ത്രണമില്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. അപ്പോൾ എന്താ പറയുന്നത് ഭഗവാൻ? മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്തവന് ആത്മസാക്ഷാത്കാരം നേടാൻ പ്രയാസമാണ്. മനസ്സിനെ കീഴടക്കി വേണ്ടും വിധത്തിൽ ശ്രമിക്കുന്നവനാണെങ്കിൽ അതിൽ വിജയം നിശ്ചയമാണ്.
ഇതാണ് ഭഗവാന്റെ അഭിപ്രായം. അപ്പൊ അർജുനൻ പറഞ്ഞെന്തായി മുന്നത്ത്, മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ്, അത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞു കൊടുത്തു? അസ്ഥിരമായ അടക്കുക എന്നുള്ളത് പ്രയാസമാണ്, പക്ഷെ പരിശീലനം കൊണ്ട് നിനക്കത് സാധിക്കും പറഞ്ഞു. എന്നിട്ട് ഭഗവാൻ പറയാണ്, മനസ്സിനെ നിയന്ത്രിക്കാണ്ട് നിനക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം, വിജയം കിട്ടണമെങ്കിൽ മനസ്സിനെ കീഴടക്കിയാൽ മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ളത് ഇവിടെ ഭഗവാൻ പറയാണ്. അത് കേൾക്കുമ്പോ അർജുനന് വീണ്ടും ടെൻഷൻ ആവും അല്ലെ. കൃഷ്ണാവബോധമില്ലാതെ മനസ്സിനെ നിയന്ത്രിക്കാനോ യഥാർത്ഥ യോഗഫലം നേടാനോ കഴിയില്ല. എന്നാൽ കൃഷ്ണാവബോധവാനായ ഭക്തന് ഇത് സ്വാഭാവികമായി ഉണ്ടാക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധം ഇല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല, മനസ്സിനെ നിയന്ത്രിക്കാനും സാധിക്കില്ല, യഥാർത്ഥ യോഗയുടെ ഫലം നേടാനൊക്കെ നമുക്ക് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം, കൃഷ്ണാവബോധം അത്യാവശ്യമാണ്. കൃഷ്ണാവബോധവാനായി കഴിഞ്ഞ എന്താണ്, ഇതൊക്കെ തന്നെത്താനെ വന്നത് പോലും നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. തന്നെത്താനെ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് വരും, മനസ്സിന്റെ നിയന്ത്രണം വരും, ക്ഷമയും വരും, എല്ലാം വരും. അനുഭവമാണ് അല്ലെ, നമുക്ക് എല്ലാവർക്കും അനുഭവമാണ് ഇതൊക്കെ. അപ്പൊ ഇത് കേട്ടപ്പോ അടുത്തത് അർജുനൻ ചോദിക്കുന്നത് എന്താണ്, അർജുന ഉവാച അയതി ശ്രദ്ധയോപേതോ യോഗ ചലിത മാനസഃ അപ്രാപ്യ യോഗ സംസിദ്ധിം കാംഗതിം കൃഷ്ണ ഗച്ഛതി. അർജുനൻ പറഞ്ഞു, അർജുനൻ എന്താ ചോദിക്കുന്നത്, അല്ലയോ കൃഷ്ണ, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്ത്? ആരംഭത്തിൽ വിശ്വാസപൂർവ്വം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊള്ളുകയും പിന്നീട് ലൈംഗിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിലെത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് സംഭവിക്കും? ഇപ്പൊ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന അതേ സംശയമാണ് ഇപ്പൊ അർജുനൻ ചോദിച്ചത് അല്ലെ. നമ്മുടെ സംശയം ഇതൊക്കെ തന്നെയാണ്. വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്ത്? ഇപ്പൊ വിജയം കൈവരിക്കാൻ സാധിക്കാത്ത ഈ അതീന്ദ്രിയ ജ്ഞാനി, ഇപ്പൊ മനസ്സിനൊക്കെ നിയന്ത്രിക്കുന്ന നമ്മൾ എന്തിനാണ്, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാ. എന്നിട്ട് നമുക്ക് ആ സാക്ഷാത്കാരം നേടാൻ സാധിച്ചില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ആരംഭത്തില് ഭയങ്കര വിശ്വാസപൂർവ്വം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതികളൊക്കെ നമ്മൾ കൈക്കൊണ്ടു, പിന്നീട് വീണ്ടും നമുക്ക് എന്തിലേക്ക് മാറി, ഭൗതികമായിട്ടുള്ള ആ കൂട്ടുകെട്ടിലേക്ക് നമ്മൾ പോയി. അങ്ങനെ നമുക്ക് എന്തിലെത്താൻ സാധിച്ചില്ല, നമുക്ക് ഇതിന്റെ പരിപൂർണതയിൽ എത്താൻ സാധിച്ചില്ല. അങ്ങനെ നമുക്ക് പിന്മാറേണ്ടി വന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കും? നമുക്ക് സംഭവിക്കാവുന്ന ചോദ്യങ്ങളാണല്ലോ. നമ്മളിപ്പോ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി മനസ്സിനൊക്കെ നിയന്ത്രിച്ച് കുറെ നാമൊക്കെ ജപിച്ച് നമ്മൾ കുറെ മുന്നിലേക്ക് പോയി. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം വിചാരിക്കുകയാണ് ഇതൊക്കെ മതി, ഇപ്പൊ നമ്മളൊരു ഫ്രണ്ട് പറയാണ്, ഇപ്പോഴല്ല ഇതൊന്നും ചെയ്യേണ്ട, കുറെ പ്രായമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ, ഇപ്പോഴെന്തിനാ നിങ്ങൾ ഇതൊക്കെ ചെയ്യണമെന്ന് ചോദിക്കുമ്പോ നമുക്ക് സംശയവും, ശരിയാണല്ലോ ഇപ്പൊ ചെയ്യണോ, അങ്ങനെ നമ്മളത് വേണ്ടാന്ന് വെക്കും. അപ്പൊ നമുക്ക് അടുത്ത സംശയം, ഇത്രയും ചെയ്തിട്ട് ഇനി ഇത് വേണ്ടാന്ന് വെക്കുമ്പോ ഇനി എന്തെങ്കിലും പ്രോബ്ലം ആകാവോ? സ്വാഭാവികമായിട്ട് ഉണ്ടാവണാണല്ലോ ഇതൊക്കെ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താണ് സംഭവിക്കുക? അപ്പൊ രണ്ട് ചോദ്യമാണ് ഇപ്പോൾ അർജുനൻ ചോദിക്കുന്നത്. വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്താണ്? പിന്നെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പദ്ധതികളൊക്കെ കൈക്കൊണ്ടിട്ട് പിന്നീട് വഴിതെറ്റി പോയി കഴിഞ്ഞാൽ പരിപൂർണതയിൽ എത്താൻ സാധിച്ചിട്ടില്ല, അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് എന്താണ് സംഭവിക്കുക? രണ്ട് ചോദ്യം ഇപ്പൊ അർജുനനോട് ചോദിച്ചു. ആത്മസാക്ഷാത്കാരത്തിനുള്ള മാർഗം ഭഗവത്ഗീതയിൽ പറഞ്ഞ പ്രകാരം ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം അല്ലെങ്കിൽ ഭക്തിയോഗം വഴിയിലൂടെ ഉണ്ടാക്കപ്പെടുന്നു. എന്നാൽ ഭക്തിയോഗം ഈ കാലഘട്ടത്തിൽ ഏറ്റവും അനുയോജ്യമാണ്. ഈ കലിയുഗത്തിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് എന്താണ്? ഭക്തിയോഗമാണ്. ഭക്തി ഭഗവാനെ പ്രാപിക്കാനായിട്ട് എളുപ്പത്തില് സാധിക്കുന്നതാണ് ഈ കലിയുഗം. കച്ചിന്നോ ഭയവിപ്രഷ്ട ചിന്നാഭ്രമിവ നശ്യതി അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണാപതി. ഇനിയും ചോദിക്കാണ്, ഹേ മഹാബാഹോ, എന്താ ചോദിക്കുന്നത്? കൃഷ്ണ, അങ്ങനെ അതീന്ദ്രിയതയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കൃഷ്ടം നേടാനാവാതെയും ഒരിടത്ത് സ്ഥാനമില്ലാതെയും ചിന്ന ഭിന്നമായ മേഘത്തെ പോലെ നശിക്കുമോ? അപ്പൊ അർജുനൻ വീണ്ടും ചോദിക്കുന്നത് എന്താണ്? ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ പരിപൂർണതയിലേക്ക് എത്താൻ സാധിച്ചില്ല, പക്ഷെ കുറെ നമ്മൾ ചെയ്തു, പക്ഷെ നമ്മൾ അതിൽ നിന്ന് മാറി. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, ഈ ഭൗതികതയിൽ നിന്ന് പോവുകയും ചെയ്തു, അന്ന് ആത്മീയ ലോകത്തിലേക്ക് എത്താനും സാധിച്ചില്ല. അപ്പൊ മേഘത്തിനെ പോലെ എന്താണ്, സ്ഥാനമില്ലാതെ മേഘത്തെ പോലെ ചിന്ന ഭിന്നമായിട്ട് നശിച്ചു പോകുമെന്നാണ് ചോദിക്കുന്നത്. ഭൗതികതയിലും നിൽക്കാൻ പറ്റുന്നില്ല, ആത്മീയത്തിലേക്ക് കടക്കാനും സാധിച്ചില്ല. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ വരുമ്പോ നമ്മൾ എങ്ങനെയായി പോകുമെന്ന്? ഭ്രഷ്ടനായി തീർന്ന് എന്താണ്, ഒരിടത്തും സ്ഥാനമില്ലാതെ ചിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ നശിക്കുമോ എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. 3 ചോദ്യം ക്ലിയർ ആയ എല്ലാവർക്കും? അർജുനൻ ചോദിച്ച മാതാജി ഒന്നും കൂടെ ഒന്ന് പറഞ്ഞത്. ഏതാണ് മൂന്നാമത്തത്? ഇപ്പം പറഞ്ഞത്. മൂന്നാമത്തത് എന്താ പറയുന്നത്? ഇപ്പൊ നമ്മൾ കഴിഞ്ഞതിൽ പറഞ്ഞു അല്ലെ, നമ്മൾ സാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമിച്ചു, പക്ഷെ കുറെ നമ്മൾ ചെയ്തു, പിന്നെ നമ്മൾ അതിൽ നിന്ന് വിട്ടു.
അപ്പൊ നമ്മൾ എന്തായി, കുറെ മുന്നിലേക്ക് പോയി, ഭൗതികന്ന് പോവുകയും ചെയ്തു. പക്ഷെ നമ്മൾ എവിടേക്ക് എത്തിയുമില്ല, ആത്മീയ ലോകത്തിലേക്ക് ആത്മീയതയിലേക്ക് എത്തിയതുമില്ല. ഉള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോ ഇവിടുന്ന് കടക്കുകയും ചെയ്തു, അവിടെ എത്തിയിട്ടില്ല. അപ്പൊ നമ്മൾ അതിന്റെ ഇടയിലാണല്ലോ. അപ്പൊ ചോദിക്കാണ്, സ്ഥാനമാനമില്ലാതെ ഛിന്ന ഭിന്നമായി പോകുന്ന മേഘത്തെ പോലെ നശിക്കുമെന്ന്. മേഘങ്ങൾ ഇങ്ങനെ അവിടെ ഇവിടെ ഒക്കെ കാണുന്നുണ്ടാവല്ലോ, ആ മേഘങ്ങളെ പോലെ ഒരു സ്ഥാനവും കിട്ടാതെ ആ മേഘത്തെ പോലെ നമ്മള് നശിച്ചു പോകുമെന്നാണ് ചോദിക്കുന്നത്. അതായത് ഭൗതിക ലോകത്തിൽ നിൽക്കാൻ പറ്റുന്നില്ല, ആത്മീയ ലോകത്തിലേക്ക് ആത്മീയ കടക്കാൻ ലോകത്ത് നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഛിന്ന ഭിന്നമായിട്ട് നശിച്ചു പോകുമോ? ഇത്രയും നമ്മൾ നാമം ജപിച്ചു, കുറെ വർഷങ്ങൾ ജപിച്ചു, അതിനുശേഷമാണ് നമുക്ക് നമ്മളൊരു ഫ്രണ്ട് ഇങ്ങനെ പറയണത്, ഇനി ഇതിലൊന്നും ചെയ്യണ്ട, ഇപ്പോഴൊന്നും ചെയ്യാൻ പറ്റിയതല്ല, നമ്മൾ ഇനി ഇങ്ങനെ ഇത്രയും നമുക്കൊരു ജീവിതമുള്ളൂ, നമ്മൾ നന്നായിട്ട് ജീവിക്കേണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കാണ് എന്നാൽ കുറച്ച് നാൾ മാറ്റിവെക്കാന്ന്. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് എന്താണ് നമുക്ക് സംഭവിക്കുക? നമുക്ക് നമ്മുടെ മനസ്സിലും വരുന്നൊരു ചോദ്യമാണല്ലേ അത്. അങ്ങനെ കുറെ നാള് ചെയ്യാൻ പറ്റി, പിന്നെ ചെയ്യാൻ പറ്റിയില്ല, അപ്പൊ നമ്മൾക്ക് എന്ത് സംഭവിക്കും? അപ്പൊ അങ്ങനെ 3 ചോദ്യമാണ് ആര് ചോദിക്കുന്നത്? 2 ചോദ്യം എന്ന് പറയല്ലേ, മൂന്നാമത്തത് കണ്ടിന്യൂവേഷൻ ആണല്ലോ അപ്പൊ അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ അതിന് ഉത്തരം എന്താണ് അവിടെ പറയുന്നത്? കൃഷ്ണാവബോധത്തിലൂടെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിലേക്ക് എത്താനുള്ള ഏറ്റവും ലളിതമായവും പരമമായ മാർഗം കൃഷ്ണാവബോധത്തിലുള്ള ഭക്തിയോഗമാണ് ഏറ്റവും എളുപ്പത്തിലുള്ളത്. ഏതൻ മേ സംശയം കൃഷ്ണ ചേത്തുമർഹസ്യ ശേഷത ത്വദന്യ സംശയസ്യാസ്യ ചേതാനാഹ്യുപപത്യതേ. അല്ലയോ കൃഷ്ണ, ഇതാണ് എന്റെ സംശയം, അങ്ങ് തന്നെ ഇത് പൂർണ്ണമായും തീർത്തു തരണം. അങ്ങേയല്ലാതെ ഈ സംശയം അകറ്റാൻ കഴിവുള്ളവരായിട്ട് ആരെയും ഞാൻ കാണുന്നില്ല. അപ്പൊ അർജുനൻ ഭഗവാനോട് പറഞ്ഞ എന്റെ സംശയം ഇതാണ്, എനിക്ക് ഇത് തീർത്തു തരാനായിട്ട് അങ്ങല്ലാതെ വേറെ ആരെയും ഞാൻ കാണുന്നില്ല എന്ന് ഭഗവാനോട് അർജുനൻ പറയാണ്. ഭൂതം ഭാവി വർത്തമാനങ്ങളെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനം കൃഷ്ണന് മാത്രമാണുള്ളത്. അതിനാൽ അദ്ദേഹത്തിന്റെ വിധി വിശ്വസനീയവും അന്തിമവുമാണ്. അപ്പൊ നമ്മുടെ ഭൂതവും ഭാവിയും വർത്തമാനവും എല്ലാം അറിയാൻ ആർക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമേ അറിയുള്ളൂ. കാരണം ഭഗവാനാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഭഗവാന്റെ പറയുന്നത് എന്താണ്? അത് വിശ്വസനീയവും അന്തിമവുമായിരിക്കും. ഭഗവാൻ എന്താണ് പറയുന്നത് അതാണ് ശരി. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച പാർത്ഥ നൈവേഹ നാമുത്ര വിനാശസ്തസ്യ വിദ്യതേ നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതീം താത ഗച്ഛതി. അപ്പൊ ഫസ്റ്റ് ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഭഗവാൻ പറഞ്ഞു, മംഗളകരങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനിക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാകട്ടെ നാശമില്ല. അപ്പൊ ഫസ്റ്റ് തന്നെ പറഞ്ഞു കൊടുക്കണേ, മംഗളകരങ്ങളായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാല് അത് ഈ ആത്മീയ ലോകത്തിലായാലും ഭൗതിക ലോകത്തിലായും അവർക്ക് എന്തുണ്ടാവില്ല? നാശമുണ്ടാകുന്നില്ല. നന്മ ചെയ്യുന്നവർക്ക് ഒരിക്കലും ദുർഗതി സംഭവിക്കില്ല. അപ്പൊ മംഗളകരമായ പ്രവൃത്തി, ഇപ്പൊ നമ്മൾ നാമം ജപിക്കാന്ന് പറഞ്ഞ എന്താണ്? നമ്മൾ ചെയ്യുന്നത് മംഗളകരമായ ഒരു കർമ്മമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചിലപ്പോ മനസ്സുകൊണ്ട് അറിയുന്നുണ്ടാവില്ല, അതായത് മനസ്സ് പല സ്ഥലത്തായിരിക്കും, പക്ഷെ എന്നാലും നമ്മൾ ചെയ്യുന്ന കർമ്മം എന്താണ്? മംഗളകരമായിട്ടുള്ള ഒരു കർമ്മമാണ് ചെയ്യുന്നത്, ഭഗവാന്റെ നാമാണ് ജപിക്കുന്നത് അല്ലെ. നമ്മൾ ചിലപ്പോ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, നമ്മൾ ഒന്നും അറിയുന്നുണ്ടാവില്ല, അങ്ങനെ ഇരുന്ന് വെറുതെ തത്തമ്മ പറയുന്ന പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷെ ചെയ്യുന്ന പ്രവൃത്തി എന്താണ് അപ്പോഴും അവിടെ? ഭഗവാന്റെ നാമം ജപിക്കാണ്. അപ്പൊ അങ്ങനെ മംഗളകരമായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ ആരായാലും അവർക്ക് ഈ ഭൗതിക ലോകത്തിലായാലും ആധ്യാത്മിക ലോകത്തിലായാലും അവർക്ക് എന്തുണ്ടാവില്ല? ഒരിക്കലും ദുർഗതി സംഭവിക്കില്ല. അപ്പൊ ആ ഒരു കാര്യത്തിൽ മനസ്സിലായാലും എല്ലാവർക്കും, നാമം ജപിച്ചുകൊണ്ടിരുന്ന നമ്മൾ ഇങ്ങനത്തെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാല് അതുകൊണ്ട് നമുക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? ദോഷം ഉണ്ടാവില്ല, ഒരിക്കലും ദുർഗതി നമുക്ക് ഒരിക്കലും ഉണ്ടാവില്ല എന്ന് ഭഗവാൻ ഇവിടെ 40ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. ക്ലിയർ ആയുള്ളത് എല്ലാവർക്കും? കൃഷ്ണാവബോധത്തിൽ ആത്മാർത്ഥമായി ആരംഭിച്ച ഒരാളുടെ ആധ്യാത്മിക യാത്ര എപ്പോഴും മുന്നോട്ട് തന്നെയാണ്, പിന്നോട്ടല്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ആത്മാർത്ഥമായിട്ട് ആരംഭിച്ച ഒരാളുടെ ആധ്യാത്മിക യാത്ര എപ്പോഴും എങ്ങോട്ട് തന്നെയാണ്? മുന്നോട്ടല്ല. നമ്മൾ ഒരിക്കലും പിന്നിലേക്ക് പോകണ്ട, മുന്നിലേക്ക് തന്നെ പോകാം. ഇനി അടുത്തതിൽ എന്താ പറയണത്? പ്രാപ്യ പുണ്യാകൃതാം ലോക അനുഷ്ഠിതാ ശാശ്വതീ സമഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ പ്രശ്നാഭിജായതേ. ഇനി അടുത്തത് പറയാണ്, അങ്ങനെ യോഗത്തിൽ പരാജയപ്പെട്ടു എന്ന് വിചാരിക്കൂ. ഇപ്പൊ കുറെ നാള് നമ്മൾ പറഞ്ഞില്ലേ, 2ാമത്തെ ചോദ്യം അതായിരുന്നു അല്ലെ, കുറെ നാള് നമ്മൾ ഇതൊക്കെ ചെയ്തു, അതിനുശേഷം നമ്മൾ മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ടോ നമ്മുടെ സാഹചര്യം കൊണ്ടോ നമുക്കത് മുഴുവനായിട്ട് മുന്നിലേക്ക് പോകാൻ സാധിച്ചില്ല, നമുക്ക് നാമം ജപിക്കാനും ഭഗവാന്റെ സേവനം ചെയ്യാനൊന്നും നമുക്ക് സാധിച്ചില്ലെങ്കിൽ എന്താ പറഞ്ഞത്? അങ്ങനെ യോഗത്തിൽ പരാജിതനായി കഴിഞ്ഞാല് പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം
നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. ഇവിടെ എന്താ പറയണത്? ഇപ്പൊ നമ്മള് യോഗത്തിൽ പരാജയപ്പെട്ടു എന്ന് വെച്ചാൽ നമ്മൾ കുറെ ചെയ്തു, പക്ഷെ നമുക്ക് പിന്നീട് എന്ത് സംഭവിച്ചു? നമ്മുടെ സാഹചര്യം കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ട് വീണ്ടും നാമം ജപിക്കാനായിട്ട് തുടർന്നു കൊണ്ടുപോകാൻ സാധിച്ചില്ല, ഭഗവാന്റെ സേവനം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ആ ചെയ്ത പുണ്യത്തിന്റെ ഫലം നമുക്ക് കിട്ടണ്ടേ? മംഗളകരമായ കർമ്മങ്ങളെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അത് അനുഭവിക്കാൻ വേണ്ടിട്ട് നമ്മൾ എവിടേക്ക് പോകും? സ്വർഗലോകത്തിലേക്ക് പോകും. അത് അനുഭവിക്കാൻ വേണ്ടിട്ട് നമ്മൾ സ്വർഗലോകത്ത് പോയിട്ട് ആ ചെയ്ത കർമ്മത്തിന്റെ പുണ്യങ്ങൾ മുഴുവൻ അനുഭവിച്ച് അത് തീരുമ്പോ വീണ്ടും നമ്മൾ എവിടെ ജന്മം എടുക്കേണ്ടതായിട്ട് വരും? ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ട്, ഭൗതിക ലോകത്തിൽ ഭൂലോകത്തിൽ വന്നിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. ഭൂലോകത്തിൽ വന്ന് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. പക്ഷെ അങ്ങനെ ജന്മം എടുക്കുമ്പോ നമ്മൾ എങ്ങനെയായിരിക്കും ജനിക്കുന്നത്? നമ്മള് പുണ്യാത്മാക്കൾക്ക് ഭൂമിയിൽ ജനിക്കുമ്പോ സ്വാഭാവികമായിട്ടും ധർമ്മബോധമുള്ള കുടുംബത്ത്, ശ്രേഷ്ഠതയുള്ള കുടുംബങ്ങളില് ഐശ്വര്യത്തോടെ ജീവിക്കാനുള്ള അവസരം നമുക്ക് കിട്ടും. നല്ല ധനികന്മാരുടെ കുടുംബങ്ങളില് നമ്മൾ വന്ന് ജന്മം എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ കുടുംബത്തില് ജനിച്ച് ഈ സൗകര്യങ്ങളെല്ലാം ഉപയോഗിച്ച് കൃഷ്ണാവബോധത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും നമുക്ക്. അപ്പൊ ഇപ്പൊ രണ്ടാമത്തില് നമ്മൾ ചെയ്തു, കുറച്ച് ചെയ്തിട്ടുള്ളൂ, മുഴുവനാക്കിയിട്ടില്ല നമ്മൾ, പക്ഷെ അതിന്ന് മാറി അല്ലെ? നമ്മൾ കുറച്ച് നാള് നാമം ജപിച്ചു, പിന്നെ അതിനുശേഷം മറ്റുള്ളവരുടെ സംസാരം കേട്ടു അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യം കൊണ്ട് നമ്മൾ അതിന് മാറി. അപ്പൊ ആ ചെയ്തത് വരെയുള്ളതിന്റെ ഫലം നമുക്ക് അനുഭവിക്കണമല്ലോ. അപ്പൊ അത് അനുഭവിക്കാൻ വേണ്ടിട്ട് നമ്മൾ എവിടെ പോണം? പുണ്യലോകത്ത് പോണം, സ്വർഗലോകത്ത്. ആ സ്വർഗലോകത്ത് പോയിട്ട് നമ്മൾ ആ ചെയ്തതിന്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കും. അതിനുശേഷം വീണ്ടും ഭൂലോകത്ത് വന്ന് ജന്മം എടുക്കും. ആ ജന്മം എടുക്കുമ്പോ പ്രത്യേകത എന്താണ്? നമ്മൾ ജനിക്കുന്നത് നമ്മൾ ധനികരുടെ കുടുംബങ്ങളില്, പിന്നെ നീതിനിഷ്ഠാബോധമുള്ള പുണ്യാത്മാക്കളുടെ കുടുംബങ്ങളില്, ശ്രേഷ്ഠരായിട്ടുള്ള കുടുംബങ്ങളിലായിരിക്കും. നമ്മൾ നല്ല ഐശ്വര്യത്തോടെ നമ്മൾ ധർമ്മബോധമുള്ള കുടുംബങ്ങളിൽ ജന്മം എടുത്ത് നമുക്ക് അവസരം ഈ സൗകര്യങ്ങൾ ഉപയോഗിച്ച് ഈ കുടുംബത്തിൽ ജനിച്ച് പതുക്കെ നമുക്ക് എന്ത് ചെയ്യാം? കൃഷ്ണാവബോധത്തിൽ ഉയരാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അങ്ങനെയായിരിക്കും കിട്ടുക. അപ്പൊ എന്തായാലും നമുക്ക് എന്തില്ല? നഷ്ടമില്ല. അത് മനസ്സിലായല്ലോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ശ്രമത്തിൽ പരാജയപ്പെട്ട യോഗികൾ ഭഗവത് കൃപയാൽ ധാർമ്മികവും ഐശ്വര്യവും ഉള്ള കുടുംബങ്ങളിൽ വീണ്ടും ജനിച്ച് കൃഷ്ണാവബോധത്തിൽ ഉയരാനുള്ള അവസരം ലഭിക്കും. അപ്പൊ നമ്മളിപ്പോ ഈ ചെയ്തു കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ തന്നെ ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിച്ചാൽ ഓക്കെ. അത് സാധിച്ചില്ലെങ്കിൽ അടുത്ത ജന്മം നമുക്ക് എന്ത് കിട്ടും? നമ്മൾ ഈ പുണ്യങ്ങൾ മുഴുവൻ അനുഭവിക്കാൻ സ്വർഗലോകത്തിൽ പോകും. വീണ്ടും നമ്മൾ ഈ ഭൂലോകത്ത് വന്ന് ജന്മം എടുക്കുമ്പോൾ നമ്മള് ധാർമ്മിക ബോധമുള്ള കുടുംബത്തില്, നമ്മള് നല്ല എന്താ പറയണത്, ധനാഢ്യരുടെ കുടുംബങ്ങളില്, പിന്നെ അതേപോലെ തന്നെ ഐശ്വര്യത്തോടെ നമുക്ക് ജീവിക്കാനുള്ള അവസരം നമുക്ക് കിട്ടും. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്നത്, ഇപ്പൊ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് എപ്പോ കിട്ടും? അടുത്ത ജന്മത്തിൽ നമുക്ക് കിട്ടും എന്ന് നമുക്ക് നമ്മൾ ഈ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതാണ് ഈ ജന്മത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ജന്മത്തില് അതുകൊണ്ട് കുറച്ചും കൂടി കൂടുതൽ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് അടുത്ത ജന്മത്തിൽ നമുക്ക് ഉയർന്നു വരാനായിട്ട് സാധിക്കും. ഇനി എന്താ പറഞ്ഞത്? അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതത്തി ദുർലഭതരം ലോകേ ജന്മായ തീദൃശം. അല്ലെങ്കിൽ ഏറെ കാലം യോഗാനുഷ്ഠാനം ചെയ്തിട്ടും അതിൽ വിജയിക്കാതിരിക്കുക. ഇനി അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? കുറെ കാലം ചെയ്തു, പക്ഷെ എന്നിട്ടും എന്ത് സാധിച്ചില്ല? സാക്ഷാത്കാരം നേടാൻ സാധിച്ചില്ല. അങ്ങനെയാണെങ്കിൽ അഭിജ്ഞരായ അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നു എന്ന് വരാം. തീർച്ചയായും ഈ ലോകത്തിൽ അത്തരത്തിലുള്ള ജന്മ സുദുർലഭമാണ്. ഇനി മൂന്നാമത്തെ ഒരു കാറ്റഗറി അല്ലെ പറയുന്നത്. അതെങ്ങനെയാണ്? കുറെ നാള് ചെയ്തു, സാക്ഷാത്കാരം നേടാനായിട്ട് പക്ഷെ സാധിച്ചില്ല. പക്ഷെ ചെയ്ത് വന്നു, പക്ഷെ ആത്മസാക്ഷാത്കാരം നേടാൻ സാധിച്ചില്ല. അങ്ങനെയാണെങ്കിൽ എന്താണ് പറഞ്ഞത്? അവർക്ക് വിജയിക്കാതിരുന്നു കഴിഞ്ഞാൽ അഭിജ്ഞരായിട്ടുള്ള അതീന്ദ്രിയ യോഗികളുടെ കുലത്തിലാണ് അവർ ജന്മം എടുക്കുന്നത്. അങ്ങനെയുള്ള കുലത്തില് ജന്മം എടുത്തിട്ട് തീർച്ചയായും ഈ ലോകത്തില് അത്തരത്തിലുള്ള ജന്മം വളരെ സുദുർലഭമായിരിക്കും എന്നാ പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ളവര് കുറെ നാള് ചെയ്തു, പക്ഷെ അവർക്ക് വിജയിക്കാൻ സാധിച്ചില്ല. അഭിജ്ഞരായിട്ടുള്ള അതീന്ദ്രിയ യോഗികളുടെ കുലത്തില് പിറക്കാം. അതിനുശേഷം അവർക്ക് എന്താണ്? അവർക്ക് അവിടെ ചെറിയ പ്രായത്തിൽ തൊട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. തീർച്ചയായും ഈ ലോകത്തിൽ അത്തരത്തിലുള്ള ജന്മം സുദുർലഭമാണ്. ഭഗവാൻ അതീന്ദ്രിയ ജ്ഞാനികളുടെ കുടുംബങ്ങളിൽ ജനിക്കുന്നവരെ പ്രശംസിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ളവർ എങ്ങനെയാ ജന്മം എടുക്കുന്നത്? അതീന്ദ്രിയ ജ്ഞാനികളുടെ കുടുംബത്തിലായിരിക്കും ജന്മം എടുക്കുന്നത്. കാരണം അവർക്ക് ജീവിതത്തിലെ ആരംഭം മുതൽ തന്നെ ആധ്യാത്മിക പ്രവണത ഉണ്ടാകും. അവർക്ക് എന്താണ്? ജീവിതം ആരംഭിക്കുമ്പോൾ നമുക്ക് സംസാരിക്കാൻ ആ ബുദ്ധി ഉറച്ചു വരുമ്പോ തന്നെ അവർക്ക് എന്തുണ്ടാകും? ആധ്യാത്മിക പ്രവണത അവർക്കുണ്ടാകും. നമ്മൾ കണ്ടിട്ടില്ലേ ചില കുട്ടികളൊക്കെ, ചെറിയ കുട്ടികള് വളരെ ചെറിയ പ്രായത്തില് തൊട്ട് ഭഗവത്ഗീത, ഭാഗവതത്തിലെ ശ്ലോകങ്ങള് അത്ര നന്നായിട്ട് ചൊല്ലുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? നമ്മള് കാണുന്നില്ലേ? ടിവിയിലും മറ്റേ യൂട്യൂബിലൊക്കെ കുറെ കാണാൻ സാധിക്കും അല്ലെ? കാരണം ആ കുട്ടികള്
ഇതേപോലത്തെവരായിരിക്കും. കാരണം കഴിഞ്ഞ ജന്മത്തില് ഇത്രയും പ്രാക്ടീസ് ചെയ്ത് വന്നിട്ട് പക്ഷെ അതിനെന്ത് സാധിച്ചിട്ടുണ്ടാവില്ല, ലാസ്റ്റ് ഇതില് സാക്ഷാത്കാരം നേടാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ കുടുംബങ്ങളിലായിരിക്കും അവർ ജന്മം എടുക്കുന്നത്. അപ്പൊ അവർക്ക് ഓർമ്മ വെക്കുമ്പോ തൊട്ട് അവർക്ക് എന്താണ്, അവർ കഴിഞ്ഞത് പഠിച്ചത് ബൈഹാർട്ട് ചെയ്തിരിക്കുക. അപ്പൊ അവർക്ക് ജസ്റ്റ് ഒന്ന് അത് കേൾക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ അവർക്ക് അതൊക്കെ വരും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താണ്, ചെറിയൊരു പ്രായത്തിലെ തൊട്ട് തന്നെ ആ ജീവിതത്തിന്റെ ആരംഭം മുതൽ തന്നെ ഈ ആധ്യാത്മിക പ്രവണത അവർക്ക് ഉണ്ടാകും എന്നാണ് പറയുന്നത്. മനസ്സിലായോ പറഞ്ഞ 3 കാര്യം? മനസ്സിലായി മാതാജി. തത്ര തം ബുദ്ധി സംയോഗം ലഭത്തെ പൗർവദേഹികം യഥാ തേ ച തതോ ഭൂയ സംസിദ്ധ കുരുനന്ദന. അല്ലയോ കുരുനന്ദന, അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗിക്ക് മുൻജന്മത്തിലെ ദിവ്യാവബോധം തിരിച്ചു കിട്ടുന്നു. ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ വേണ്ടി അയാൾ പ്രയത്നം തുടരുന്നു. അപ്പൊ അങ്ങനെ വീണ്ടും ജനിക്കുമ്പോൾ അവർക്ക് എന്തുണ്ടാവും? ദിവ്യമായിട്ടുള്ള ഒരു അവബോധം, കഴിഞ്ഞ ജന്മത്തിന്റെ ഒരു അവബോധം അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആധ്യാത്മികമായിട്ട് പൂർണ്ണ വിജയം നേടാനായിട്ട് അവര് പ്രയത്നം തുടരുകയും ചെയ്യും. യോഗ പരിശ്രമം ഒരിക്കലും വ്യർത്ഥമാകില്ലെന്ന് ഭരത മഹാരാജാവിന്റെ ജീവിതം തെളിയിക്കും. നമുക്ക് ഇതിന് ഉദാഹരണമായിട്ട് ഭരത മഹാരാജാവിന്റെ കഥ എടുക്കാം അല്ലെ. മാനായിട്ട് മാറിയ ഭരത മഹാരാജാവ്, കാരണം ആ മാനായിട്ട് ജന്മം എടുത്തപ്പോഴും പൂർവ്വജന്മത്തെ കുറിച്ച് മനസ്സിലാക്കി ആശ്രമത്തിൽ വന്ന് അവിടെ നിന്നിട്ട് പിന്നത്തെ ജന്മം ആരായിട്ട് മാറാണ്? ജഡഭരതനായിട്ട് മാറിയിട്ട് സാക്ഷാത്കാരം നേടി പോകാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്കത് അറിയാവുന്നതാണ് ആ കഥ. പൂർവാഭ്യാസേന തേനൈവ ഹ്രിയദേഹവ്യശോപി സഹ ജിജ്ഞാസുരപി യോഗസ്യ ശബ്ദ ബ്രഹ്മാതി വർത്തതേ. മുൻജന്മത്തിൽ സിദ്ധിച്ച ദിവ്യാവബോധത്താൽ എങ്ങും തേടി പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനായി തീരും. ജിജ്ഞാസുവായ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. അപ്പൊ ഈ മുൻജന്മത്തില് ഓൾറെഡി എല്ലാം പഠിച്ച് വെച്ചിട്ടുണ്ടാവും. ആ ദിവ്യാവബോധം കൊണ്ട് തന്നെ എവിടെയും തേടി പോകാതെ തന്നെ അയാൾക്ക് സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും? ആ യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനാകാൻ അയാൾക്ക് സാധിക്കും. ജിജ്ഞാസുവായ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്രങ്ങൾ പ്രമാണങ്ങൾക്ക് അതീതനായിരിക്കും. ആ യോഗി എങ്ങനെയായിരിക്കും? ആചാരനിഷ്ഠങ്ങളായിട്ടുള്ള ഈ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്കൊക്കെ അതീതനായിരിക്കും. കാരണം മുൻജന്മത്തിൽ തന്നെ എല്ലാം ഓൾറെഡി പഠിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും ആ വ്യക്തി. അതുകൊണ്ട് തന്നെ ആ വ്യക്തി സ്വാഭാവികമായിട്ട് എല്ലാ യോഗ സിദ്ധാന്തങ്ങളിലും പെട്ടെന്ന് ആകൃഷ്ടനായിട്ട് പിന്നെ മാത്രമല്ല ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്കും അതീതനുമായിരിക്കും ആ യോഗി. വേദാചാരങ്ങൾ അനുഷ്ഠിക്കാതിരുന്നാലും ഭഗവൻ നാമ നിഷ്ഠയോടെ ജപിക്കുന്നവരാണ് ആത്മീയപരമായ യഥാർത്ഥ ഉന്നതർ എന്ന് ഹരിദാസ് ഠാക്കൂറിന്റെ ഉദാഹരണം വ്യക്തമാക്കുന്നു. അപ്പൊ നമ്മളിപ്പോ വേദാചാരങ്ങളൊന്നും അനുഷ്ഠിച്ചില്ലെങ്കിലും ഭഗവാന്റെ നാമനിഷ്ഠയോടെ ജപിക്കുക, അതാണ് ഏറ്റവും ആത്മീയപരമായ യഥാർത്ഥ ഉന്നതൻ എന്ന് ഹരിദാസ് ഠാക്കൂറിന്റെ ഉദാഹരണം പറയാം. ഹരിദാസ് ഠാക്കൂർ എന്ന് പറഞ്ഞ നാമാചാര്യനാണെന്ന് പറയുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യൻ എന്ന് പറയാ. അദ്ദേഹം നാമാചാര്യനാണ്. അതിലൊരു സ്ഥാനം കൊടുത്തത് ചൈതന്യ മഹാപ്രഭുവാണ്. ഒരു ദിവസം 3 ലക്ഷം തവണ നാമം ജപിക്കുന്നതാണ് ആര്? ഹരിദാസ് ഠാക്കൂർ എന്ന് പറയുന്നത്. അപ്പൊ വേദാചാരങ്ങൾ അനുഷ്ഠിക്കാതിരുന്നാലും എന്താണ് നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യേണ്ടത്? ഭഗവാന്റെ നാമം ജപിക്കലാണ് മെയിൻ ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ഇവിടെ പറയാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യരിൽ ഒരാളായിട്ടുള്ള ഹരിദാസ് ഠാക്കൂറിനെയാണ് ഉദാഹരണം പറയുന്നത് ഇവിടെ. ഭഗവാന്റെ നാമം ജപിക്കുക. ആ ഭഗവാന്റെ നാമം ഇത്രയും നമ്മൾ ജപിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാല് നമുക്ക് എന്തുണ്ടാവാണ്? ബാക്കി ഇപ്പൊ വേദാചാരങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും വിരോധമില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭഗവാന്റെ നാമനിഷ്ഠയോടെ നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കണം. ഭഗവാന്റെ നാമം ഉരുവിടുത്തുകൊണ്ടാണ് മുൻ ജന്മത്തില് അദ്ദേഹം വേദോക്തങ്ങളായ ക്രിയാപദ്ധതികളെയും മറ്റും അനുഷ്ഠിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അതായത് നമുക്ക് നമ്മളെ പാപങ്ങളെ എരിച്ചു കളയാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് പ്രയത്നാദിത്യമാനസ്തു യോഗി സംശുദ്ധ കിൽബിഷഃ അനേക ജന്മ സംസിദ്ധസ്തതോ യാതി പരാം ഗതി. സർവകൽമഷങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ട് പോകാൻ ആത്മാർത്ഥമായി യത്നിച്ചുകൊണ്ടിരിക്കുന്ന യോഗിക്ക് അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പരിപൂർണം നേടി പരമലക്ഷ്യത്തിലെത്താം. ഇപ്പൊ സർവകൽമഷങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ട് പോകാൻ ആത്മാർത്ഥമായിട്ട് യത്നിച്ചുകൊണ്ടിരിക്കുന്ന യോഗിക്ക് അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പരിപൂർണത നേടിയിട്ട് പരമലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാ കൽമഷങ്ങളും മാറി മുന്നോട്ട് പോകാൻ യത്നിക്കുന്ന ഒരു യോഗിക്ക് അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പൂർണ്ണത നേടി പരമലക്ഷ്യത്തിലെത്താം. അപ്പൊ പരമലക്ഷ്യത്തിലെത്താനായിട്ട് ഒറ്റ ജന്മം കൊണ്ട് സാധിക്കില്ല. അനേക ജന്മങ്ങളില് നമ്മള്
എന്താ പറയാ പ്രയത്നിച്ചതിന്റെ ഫലമായിട്ടാണ് ഒരു ജന്മം നമുക്ക് എന്തിന് കിട്ടുന്നത്? ആ പരിപൂർണത നേടാനായിട്ട്, ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കുന്നത്. എണ്ണമറ്റ ജന്മങ്ങളിൽ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമായി ദ്വന്ദ്ഭാവനയിൽ നിന്നും മുക്തി നേടുന്നവർക്കാണ് കൃഷ്ണാവബോധം പ്രാപിക്കുന്നത്. അപ്പൊ കൃഷ്ണാവബോധം നമുക്ക് പെട്ടെന്ന് കിട്ടുന്നതല്ല. എണ്ണമറ്റ ജന്മങ്ങളിൽ ചെയ്ത പുണ്യത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഈ കൃഷ്ണാവബോധം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. ഭഗവാന്റെ ഭക്തി നമുക്ക് പെട്ടെന്ന് വരില്ല. നമുക്ക് എന്താണ്, അത്രയും ജന്മങ്ങളില് നമ്മൾ ചെയ്ത പുണ്യത്തിന്റെ ഫലമായിട്ടാണ് നമുക്കത് സാധിക്കുന്നത്. തപസ്യേഭ്യോധികോ യോഗി ജ്ഞാനി ഭാപി മതോധികഃ കർമ്മീഭ്യാശ്ചാധികോ യോഗി തസ്മാത് യോഗി ഭവാർജുന. തപസ്യേക്കാൾ ശ്രേഷ്ഠനാത്ര യോഗി, ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. അതുകൊണ്ട് അല്ലയോ അർജുന, ഏത് സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക. അപ്പൊ തപസ്യേക്കാൾ ശ്രേഷ്ഠനാണ് ആര്? യോഗി. ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് ഈ യോഗി. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഏതൊരു സാഹചര്യത്തിലും എന്തായിട്ട് ഉറച്ചു നിൽക്കണം? യോഗത്തിൽ ഉറച്ചു നിൽക്കണം. എപ്പോഴും യോഗത്തില് ഉറച്ചു നിൽക്കാനായിട്ട് ശ്രദ്ധിക്കണം എന്ന് പറയാണ്. ഭക്തിയോഗം അല്ലെങ്കിൽ കൃഷ്ണാവബോധം എല്ലാ യോഗങ്ങളെയും ഉത്കൃഷ്ടമായ രൂപമാകുന്നു. അത് ആധ്യാത്മിക ജ്ഞാനം നിറഞ്ഞതാണ്. അപ്പൊ ഭക്തിയോഗം അല്ലെങ്കിൽ കൃഷ്ണാവബോധം എന്ന് പറയുന്നത് എല്ലാ യോഗങ്ങളുടെയും ഉത്കൃഷ്ടമായ ഒരു രൂപമാണ്. ഇത് ആധ്യാത്മിക ജ്ഞാനം നിറഞ്ഞതാണ് എന്ത്? കൃഷ്ണാവബോധം അല്ലെങ്കിൽ ഭക്തിയോഗം എന്ന് പറയുന്നത്. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മതഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളെയും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുക, എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. പിന്നെ അങ്ങനെയുള്ളവനാണ് ഉത്തമനായിട്ടുള്ള യോഗി. എന്നോട് ദൃഢതമമായിട്ട് എപ്പോഴും യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും ആരാണ്? ഇത്തരത്തിലുള്ള യോഗിയാണ്. ഇതാണ് ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ അഭിപ്രായം എന്ന് ഭഗവാൻ പറയാണ്. ഭക്തിയോഗം, കൃഷ്ണാവബോധം എല്ലാ യോഗങ്ങളുടെയും ഉചിതമായ ലക്ഷ്യമായി പരിഗണിക്കപ്പെടുന്നു. കാരണം അത് ആത്മസാക്ഷാത്കാരവും ദിവ്യ സേവനവും ഏകോപിപ്പിക്കുന്നതിലൂടെ ഭക്തനെ പരമോന്നതമായ ഉന്നതിയിലേക്ക് പ്രവേശിപ്പിക്കുന്നു. ഇപ്പൊ ഭക്തിയോഗം അല്ലെങ്കിൽ കൃഷ്ണാവബോധം എന്ന് പറയുന്നത് എല്ലാ യോഗങ്ങളുടെയും ഉചിതമായ ലക്ഷ്യമായിട്ട് പരിഗണിക്കപ്പെടുന്നു. കാരണം അത് എന്തിലേക്ക് നയിക്കുന്നതാണ്? പരമോന്നതമായ ഉന്നതിയിലേക്ക് ഒരു ഭക്തനെ നയിക്കുന്നതാണ് കൃഷ്ണാവബോധം അല്ലെങ്കിൽ ഭക്തിയോഗം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमाणित हरि हरि बोल. हरे कृष्ण ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഇല്ലല്ലോ? ഇന്നലെ കംപ്ലീറ്റ് ആയില്ലേ? ഇതില് ഇല്ല. ഇന്ന് ഇല്ല. 10 മാതാജി, ഇന്ന് 10 പറഞ്ഞോളായിരുന്നു മാതാജി. ഇന്നലെ 9 വരെ, ഇന്ന് 10 തൊട്ട് 18 വരെയുള്ള ക്വസ്റ്റ്യൻ എഴുതിയിട്ടുണ്ടായിരുന്നു. ഉണ്ടല്ലേ? ഓക്കെ. 10ാമത്തത് പൂർണ്ണതയുടെ മാനദണ്ഡം എന്താണ്? ഇപ്പൊ പൂർണ്ണതയുടെ മാനദണ്ഡം എന്താണ്? ഭൗതിക വിഷയങ്ങളിൽ നിന്ന് കൃഷ്ണൻ ഉണ്ട്. ഇതാണ് പൂർണ്ണതയുടെ മാനദണ്ഡം. ഭഗവാനെ നിരന്തരം സേവിക്കുക. ഫലസിദ്ധി ഉദ്ദേശിക്കാതെ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് പൂർണ്ണതയുടെ മാനദണ്ഡം. മാനദണ്ഡം എന്താണ്? കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മം, അതാണ് പൂർണ്ണതയുടെ മാനദണ്ഡം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് പൂർണ്ണതയുടെ മാനദണ്ഡം. ഒന്നാമത്തെ ശ്ലോകത്തിൽ തന്നെ ഉള്ളതാണ് അതിന്റെ ആൻസർ കേട്ടോ. ഒന്നാമത്തെ ശ്ലോകത്തിൽ ഇത് അത് എന്ന് പറയുകയാണെങ്കിൽ ഇത് നിങ്ങൾ ഓർത്തു പോയെന്നായിരുന്നു. പൂർണ്ണതയുടെ മാനദണ്ഡം എന്ന് പറയുന്നത് ചെയ്യുന്ന കർമ്മം, അതാണ്. ഇന്ദ്രിയങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഏത് പദ്ധതിയെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്? അഷ്ടാംഗയോഗ പദ്ധതിയെ കുറിച്ച്. പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുന്നതിന് എന്തെന്ന് പറയുന്നത്? യോഗം.
യോഗം പറയുന്നു. യോഗാരൂഢൻ എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെയാണ് യോഗാരൂഢൻ എന്ന് പറയുന്നത്. എങ്ങനെയുള്ളവർക്ക് യോഗിയാകാൻ കഴിയില്ല? വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവരും ഏറെ ഉറങ്ങുന്നവരും യോഗിയാകാൻ കഴിയില്ല. ആഹാരം കഴിക്കുന്നവരും കുറച്ച് ആഹാരം കഴിക്കുന്നവരും. ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അംബരീഷ് മഹാരാജാവിന്റെ കഥ പറയുന്നില്ല അംബരീഷ് ഇതില്? മഹാരാജന്റെ കഥ അംബരീഷ് മഹാരാജാവിന്റെ കഥയാണ് സർവ്വത് പറയുന്നത്. ഭഗവാൻ അർപ്പിച്ച് ചെയ്യുന്നു. എല്ലാതും ഭഗവാൻ സമർപ്പിക്കുന്നത്. പിന്നെ പ്രതിഹാരം എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? ദൃഢവിശ്വാസവും ബുദ്ധിയും ഉപയോഗിച്ച് ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കുന്നതിനാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും വിരമിപ്പിക്കുന്നതിന് പിൻവലിക്കുന്നതിനെയാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. കാറ്റിനേക്കാൾ പിടിച്ചു നിർത്താൻ പ്രയാസമുള്ളത് എന്തിനാണ്? മനസ്സിനെ. എന്തിൽ ആസക്തരായവർക്ക് പൂർണ്ണത നേടാൻ സാധിക്കില്ല? അല്ല, ഞാൻ നേരത്തെ ക്ലാസ് തുടങ്ങിയപ്പോ തന്നെ പറഞ്ഞില്ലേ, എന്താണ് യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആകൃഷ്ടരായവർക്ക് പരിപൂർണത നേടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ യോഗി എന്തിനാണ് ഉപോൽപ്പന്നങ്ങളിൽ വരുന്നതിനെ കുറിച്ച് ഓർമ്മയുണ്ടോ പറഞ്ഞത്? അതെ, അതാണ് പറയുന്നത്. 18ാമത്തെ ആൻസർ, യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരായവർക്ക് പൂർണ്ണത നേടാൻ സാധിക്കില്ല. അപ്പൊ യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മൾ യോഗാസിദ്ധികളൊക്കെ ചെയ്യുമ്പോ നമുക്ക് കുറെ സിദ്ധികൾ വരും. അപ്പൊ ആ സിദ്ധികൾ വരുമ്പോ മറ്റുള്ളവര് ജനങ്ങൾ അത് കാണുമ്പോ അവർക്ക് ഭയങ്കര ആകർഷണമൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മളെ കുറെ പുകഴ്ത്തൊക്കെ പറയുമ്പോൾ നമ്മൾ അതിലേക്ക് വീണു പോകും. അപ്പൊ നമ്മളെ വഴി മാറിപ്പോകും, നമ്മളെ ലക്ഷ്യം മാറി. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അവരുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങും അല്ലെ? മറ്റുള്ളവരെ പ്രശംസ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യും. നമുക്ക് എന്ത് സംഭവിക്കാണ്? പരിപൂർണത നേടാനായിട്ട് സാധിക്കാതെ വരും. യോഗത്തിന്റെ ഇത് നമ്മളെ 23ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തില്, അതായത് 348ാമത്തെ പേജില് ഫസ്റ്റത്തെ പാരഗ്രാഫിൽ തന്നെ കാണുന്നുണ്ടത്. യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരാകുന്നവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. 348ാമത്തെ പേജിൽ കാണുന്ന ആ ഫസ്റ്റ് പാരഗ്രാഫിൽ തന്നെ. ശ്ലോകം 23. യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരാകുന്നവർക്ക് ഒരിക്കലും ഈ പരിപൂർണ നേടാൻ കഴിയില്ല. അതാണ് കേട്ടോ. പിന്നെ ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടി ഇതിൽ പറയാം നമുക്ക്. അർജുനൻ 2-3 ചോദ്യങ്ങൾ ചോദിച്ചില്ലേ ഭഗവാന്റെ അടുത്ത്? ആ ചോദ്യവും അതിന്റെ ഉത്തരവും അത് നിങ്ങൾ ചെയ്തു വെച്ചോളാം കേട്ടോ. അതായത് 3 ചോദ്യം ചോദിച്ചതിൽ അർജുനൻ, ഒന്ന് അതീന്ദ്രിയവാദിയുടെ ഗതി എന്തായിരിക്കും? പിന്നെ കുറെ നാള് ചെയ്തിട്ട് പിന്നെ വിട്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് എന്ത് സംഭവിക്കും അല്ലെ? പിന്നെ അവര് മേഘത്തെ പോലെ ചിന്ന ഭിന്നമായി, അവർക്ക് എന്താണ് മേഘത്തെ പോലെ ചിന്ന ഭിന്നമായി പോകുമോ എന്ന് 3 ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പൊ അതില് ഒരെണ്ണത്തിന് ഭഗവാൻ എന്ത് പറയുന്നുണ്ട്? ഒരിക്കലും മംഗളകരമായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടോർക്കുന്നവർക്ക് ഒരിക്കലും പറഞ്ഞു. പിന്നെ രണ്ടാമത് പറഞ്ഞു സംഭവിക്കുന്ന അവരാ ചെയ്ത പുണ്യകർമ്മങ്ങൾ അനുഭവിക്കാൻ വേണ്ടി പുണ്യലോകത്ത് പോകും. അതിനുശേഷം വീണ്ടും ഭൂമിയിൽ വന്നിട്ട് ജന്മം എടുക്കും. പക്ഷെ ജനിക്കുമ്പോ ധനാഢ്യരുടെ കുടുംബങ്ങളില്, പിന്നെന്താണ് ധർമ്മബോധമുള്ളവരുടെ കുടുംബങ്ങളിലൊക്കെ ആയിരിക്കും ജന്മം എടുക്കാന്ന് പറഞ്ഞു. പിന്നെ 3ാമത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാൻ പറഞ്ഞത് ഇത് ചെയ്തിട്ടില്ലേ സാക്ഷാത്കാരം നേടാൻ സാധിക്കാത്തവർക്ക് എന്താ സംഭവിക്കുന്നത്? അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? അവരെങ്ങനെയാ പറഞ്ഞത്? എങ്ങനെയുള്ള അവരുടെ അതീന്ദ്രിയ യോഗികളുടെ കുലത്തില് തന്നെ ജന്മമെടുത്ത് എന്താ പറയാ ചെറിയൊരു പ്രായത്തിൽ തൊട്ട് തന്നെ അവർക്ക് എന്ത് സാധിക്കും? അവർക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു ഭഗവാൻ.